ഡ്രൈ കഫ് അല്ലെങ്കിൽ വരണ്ട ചുമ, ഇതുകൊണ്ട് പൊറുതിമുട്ടുന്നുണ്ടോ നിങ്ങൾ? ഞാനിവിടെ പറയുന്ന 2 മുദ്രകൾ കൃത്യമായി പരിശീലിക്കുക. ഈ മുദ്ര പരിശീലനം നിങ്ങൾക്ക് നല്ല ആശ്വാസം തരുന്നതാണ്. ഒന്നാമത്തെ മുദ്രയാണ് ഡ്രൈ കഫ് മുദ്ര. ഇത് ചെയ്യുന്നത് നമ്മുടെ മോതിര വിരൽ കൈപ്പത്തിയിലേക്ക് ഇതേ രീതിയിൽ വെച്ച് നടുവിരൽ തള്ളവിരലുമായി യോജിപ്പിച്ച് വെച്ചുകൊണ്ടാണ്. ഇത് തല നേരെ നട്ടില് നേരെ വെച്ച് കൈകൾ തുടയിലേക്ക് വെച്ച് സ്വസ്ഥമായി കണ്ണുകൾ അടച്ചുകൊണ്ട് സാധാരണ രീതിയിൽ ശ്വാസവും ഉള്ളിലേക്ക് പുറത്തേക്കും വിട്ടുകൊണ്ടിരിക്കുക. 10 മിനിറ്റ് ഈ മുദ്ര കൃത്യമായി ചെയ്യുക. അതിനുശേഷം പ്രാൺ മുദ്ര, ചെറുവിരലും മോതിരവിരലും തള്ളവിരലിനോട് യോജിപ്പിച്ച് വെച്ച് പ്രാൺ മുദ്ര 10 മിനിറ്റ്. ഇങ്ങനെ ഈ 2 മുദ്രകളും 10 മിനിറ്റ് 2-3 തവണ കൃത്യമായി പരിശീലിക്കുക. ഇതിൻ്റെ റിസൾട്ട് നിങ്ങൾക്ക് വന്നു ചേരുന്നതാണ്. അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. നന്ദി.